തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം മണ്ഡലത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. നിലവിൽ ഡി കെ മുരളിയാണ് അവിടെ എം എൽ എ സി പി എം പ്രതിനിധി. ഇത്തവണ മത്സരം ഡി കെ മുരളി സിറ്റിംഗ് എം എൽ എ, ആനാട് ജയൻ കോൺഗ്രസ് നേതാവ്, തഴവ സഹദേവൻ ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി. വാമനപുരത്തെ സംബന്ധിച്ച് ഏതാണ്ട് 10,000-ത്തോളം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ ശരത്ചന്ദ്ര പ്രസാദിനെ പരാജയപ്പെടുത്തി ഡി കെ മുരളി വിജയിച്ച മണ്ഡലമാണ്. ഇടതുമുന്നണിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്തവണ അതിശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് എന്ന് യു ഡി എഫ് പറയുന്നു, യു ഡി എഫ് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. അങ്ങനെ ഒരു മാറ്റം ഇത്തവണ വാമനപുരത്തുണ്ടാവാൻ സാധ്യതയുണ്ടോ? ഏഷ്യാനെറ്റ് ന്യൂസ് C4 പോസ്റ്റ്പോൾ സർവേ ഫലം പ്രവചിക്കുന്നത് ഇത്തവണ വാമനപുരം ഇടതുമുന്നണി നിലനിർത്തുമെന്നുള്ളതാണ്. ഡി കെ മുരളി തന്നെ വാമനപുരത്ത് വീണ്ടും വിജയിക്കും. മത്സരം ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യവും അതേപോലെ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യം മൂന്നാം സ്ഥാനത്താണ്. എൽ ഡി എഫ് യു ഡി എഫ് തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ്. അവിടെ ഇത്തവണയും ഡി കെ മുരളി ആ മണ്ഡലം നിലനിർത്തുമെന്നുള്ളതാണ് സർവേയുടെ പ്രവചനം. സുരേഷ്, ആനാട് ജയൻ വന്നതോടുകൂടി കോൺഗ്രസ് ആ മണ്ഡലം പിടിക്കും എന്ന മട്ടിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. ആ നാട്ടിൽ കൂടുതൽ സമ്മതനാണ് എന്ന മട്ടിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് C4 പോസ്റ്റ്പോൾ സർവേ ആ മണ്ഡലം എൽ ഡി എഫ് നിലനിർത്തും. അത് പറയുന്നതിന് രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആനാട് ജയൻ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അടൂർ പ്രകാശ് എം പിയാണ്, അടൂർ പ്രകാശിന്റെ ഒരു സ്വന്തം നെറ്റ്വർക്ക് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ വഞ്ഞാറമൂട് സംഭവത്തിനൊക്കെ ശേഷം CPMലെ ചെറിയ ചെറിയ വോട്ടുകളുടെ ഇറോഷൻ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. NDAയുടെ സ്ഥാനാർത്ഥി പൊതുവെ ദുർബലനാണ്, ആ വോട്ടുകളുടെ കുറച്ച് സാധ്യതകൾ UDF പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കണക്കിൽ പ്രതിഫലിക്കുന്നില്ല ഇവിടെ.